ഹലോ നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സോനു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ബാറ്ററിയുടെ ബൾജിങ് എങ്ങനെ മാറ്റാമെന്നാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. എൻ്റെ ഈ ജിയോ മോഡത്തിൻ്റെ ബാറ്ററിയാണിത്. ഈ ബാറ്ററിയാണ് നമ്മൾ ബൾജിങ് മാറ്റാൻ പോകുന്നത്. ഇതിൻ്റെ ബൾജിങ് അപ്പോൾ ഇത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം മോഡം മാറ്റി വെക്കാം. ബാറ്ററി എടുക്കാം. ആദ്യം നൈഫ് എടുത്ത് ഈ ബാറ്ററിയുടെ ഇവിടെ ഒരു സ്റ്റിക്കറുണ്ട്, ഇത് പൊളിക്കുക വയ്യ. ഇതാണ് ബാറ്ററി. ഈ ബാറ്ററിയുടെ എവിടെയാണ് ബൾജ് ആയിരിക്കുന്നത്? കണ്ടോ, ഈ സൈഡും ഫ്ലാറ്റാണ്, ഈ സൈഡാണ് ബൾജ്. ഇവിടെ നൈഫ് സെൻട്രലായിട്ട് സൂചി എടുത്ത് ഇങ്ങനെ അപ്പോൾ ഇതിങ്ങനെ ഹോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഇത് നമുക്കറിയാൻ പറ്റും. ഇത് ഞെക്കി ഇങ്ങനെ കയറി കഴിയുമ്പോൾ തന്നെ ഒരു സ്മെല്ലും കൂടെ ഒരു സൗണ്ട് കൂടെ വെക്കും. എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് വെക്കും. അപ്പോൾ എയർ പോയതായിട്ടാണ് ഇത് ഹോളായി. ഇനി സൂചി മാറ്റിയിട്ട് ഞെക്കി ഇതിൻ്റെ ലെവൽ ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഞെക്കി നമ്മളിത് ഞെക്കുന്നതോടെ ഇതിൻ്റെ ചെറിയ ലിക്വിഡ് പോവും. അതോടെ ഇതുണ്ട് ചെറുതായിട്ട് ലിക്വിഡ്. ഇതൊരു ക്ലോത്ത് എടുത്ത് നമ്മളത് തുടച്ച് മാറ്റണം. ഇത് ഇങ്ങോട്ട് വെച്ചാൽ ഇതിൻ്റെ ഈ വെള്ളം കളയാം. ത്രീ ടു 4 ഡ്രോപ്സേ പോകാനുള്ളൂ ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ഞെക്കി പിടിച്ചുകൊണ്ട് നമ്മളിത് തുടച്ചെടുക്കുക. പിടിച്ചുകൊണ്ട് നമ്മളിതിങ്ങനെ തുടച്ചെടുത്തിട്ട് ഇവിടെ നമ്മളൊരു ട്രാൻസ്പെറൻറ്റ് ടേപ്പ് ഒട്ടിക്കണം. അതായത് സെല്ലോ ടേപ്പ്, കട്ടിയുള്ള സെല്ലോ ടേപ്പ് ഒട്ടിക്കണം. അത് സെല്ലോ ടേപ്പ് ഇടുന്ന നമ്മളിത് ഒട്ടിക്കുക. ഈ കറക്റ്റ് ഇവിടെ ഒട്ടിക്കണം. കറക്റ്റായിട്ടത് തൂത്താൻ കയറാതെ കട്ട് ചെയ്ത് മാറ്റാം. മാറ്റി വെച്ചിട്ട് ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. അതാണ് ഹോൾ ചെയ്ത് ഇവിടെ സെല്ലോ ടൈപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മളിപ്പം ഇത് കറക്റ്റായിട്ട് ഒട്ടിയതിന് ശേഷം നമുക്ക് ഇത് ഈ കവർ എടുത്ത് തന്നെ തിരിച്ചോട്ട് ചെയ്യാം. ആദ്യം നോക്കണത് ശരിയായിട്ടാണ് ഒട്ടിക്കുന്നതെന്ന്. ഇനി ഒട്ടിച്ച് കഴിഞ്ഞു നമ്മൾ. ഇനി നമുക്കിത് മോഡത്തിലേക്ക് വെക്കാം. മോഡത്തിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിനി അടച്ച് നോക്കാം. പെർഫെക്റ്റായിട്ട് അടച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ബൂട്ട് ചെയ്ത് നോക്കാം. ബൂട്ടിങ് സക്സസ്ഫുൾ ആയിട്ടുണ്ട്, ബൂട്ടായിട്ടുണ്ട്. നമുക്കിത് ചാർജ് ചെയ്ത് നോക്കാം, ചാർജ് കയറുന്നുണ്ടോ എന്ന്. ആദ്യം പ്ലഗ് ഓൺ ആക്കിയിട്ടുണ്ടണം. ചാർജിങ് സക്സസ്ഫുൾ ആയിട്ടുണ്ട്, ചാർജിങ് കയറുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.